हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं भगवता मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादान् सहगण ललिता श्री विशाखान्वितांश्च। नम ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनि नामिनि नमाचार्य पादाय निदाय कृपा प्रदायिने गौरकथा दामदाय नगरग्रामतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ശ്രീ രാധാ ഗോവിന്ദ കോൺവെന്റിലെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അധ്യായം 13-ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ അല്ലെ. ഈ ഒരു അധ്യായത്തിൽ ആദ്യം തന്നെ നമ്മൾ എന്തൊക്കെ പഠിച്ച ആർക്കെങ്കിലും പറയാൻ പറ്റുമോ, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? അർജുനൻ എന്തൊക്കെയാ ചോദിച്ചത് ഭഗവാനോട്? എന്തൊക്കെയാ ചോദിച്ചത്? പ്രകൃതി പുരുഷം ച, പിന്നെന്ത് പറഞ്ഞു? ക്ഷേത്രം അല്ലെ. പ്രകൃതി പുരുഷം. ആരാണ് പ്രകൃതി, ആരാണ് പുരുഷൻ, ആരാണ് ക്ഷേത്രം, എന്താണ് ക്ഷേത്രജ്ഞൻ, ആരാണ്, പിന്നെന്ത് പറഞ്ഞു? ജ്ഞാനം നേയം. ഇത്രയും ചോദിച്ചു അല്ലെ. ഭഗവാൻ എന്ത് ഉത്തരം പറഞ്ഞു? ശരീരമാണ് ക്ഷേത്രം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെന്ത് പറഞ്ഞു? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. പിന്നെ 3-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാനും ഒരു ക്ഷേത്രജ്ഞനാണ്. അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനും ഒരു ക്ഷേത്രജ്ഞനാണ്. ഈ ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ്, ഈ ക്ഷേത്രജ്ഞന്മാര് രണ്ടുണ്ട്. ഈ രണ്ട് ക്ഷേത്രജ്ഞന്മാരെയും ക്ഷേത്രം എന്ന് പറയുന്ന ഈ ശരീരത്തെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? നമ്മൾ 24 മൂലകങ്ങൾ പഠിച്ചു അല്ലെ. നമ്മള് എന്തൊക്കെയാണെന്നോ അത് ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പഞ്ചമഹാഭൂതങ്ങള്, ഇന്ദ്രിയങ്ങൾ, 5 വിഷയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അതുകൂടാതെ വിദ്യാഹങ്കാരം, മനസ്സ്, പഞ്ചമഹാഭൂതങ്ങള്, അതായത് ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം. അതെ. പിന്നെ എന്ത് പറഞ്ഞു? മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, അത് 3 അപ്പൊ 8 എണ്ണമായി. പിന്നെ 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം, അങ്ങനെ പിന്നെ 5 ഇന്ദ്രിയ വിഷയം, അങ്ങനെ കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം, 15 5 ഇന്ദ്രിയ വിഷയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അങ്ങനെ മൊത്തം 24. ഈ 24 ഘടകങ്ങൾ കൊണ്ടാണ് ഭൗതിക ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇത് ചോദ്യത്തിലുണ്ട് ഈ 24 ഘടകങ്ങള്. പിന്നെ എന്ത് പറഞ്ഞു? എന്താണ് ജ്ഞാനം? അതായത് ഈ കുറേ ലിസ്റ്റ് ഇട്ടു അല്ലെ. വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ഇതൊക്കെ ഇതിനെ കുറിച്ചൊക്കെയുള്ള അറിവാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം. ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഭഗവാൻ പറഞ്ഞു. നേയം എന്ന് പറഞ്ഞത് എന്താണ്? ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നുവോ നേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അപ്പോ സനാതനമായതിനെ കുറിച്ച് ആസ്വദിക്കുന്നതിനെയാണ് നേയം എന്ന് പറയുന്നത്. നമ്മൾ ഇനി 18 മുതലല്ലേ എടുക്കാനുള്ളത്? 18 എടുത്താണോ? എടുത്തു മാതാജി.
ഇത് അതിലൊക്കെ എടുത്ത് ഓക്കെ ശരി മാം. ഇനി ഇതി ക്ഷേത്രം 19 ജ്ഞാനം നേയം ചോക്തം സമാസതഃ മദ്ഭക്ത ഏതദ്വിജ്ഞായ മദ്ഭാവായോപപദ്യത്തെ. കർമ്മക്ഷേത്രം, ശരീരം, ജ്ഞാനം, നേയം എന്നിവയെപ്പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പോ ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരമാണ് അല്ലെ. ഈ ശരീരത്തെ കുറിച്ചും ജ്ഞാനം എന്താണ് അറിവ് അത് പറഞ്ഞു. എന്താണ് അറിവ്? ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം അല്ലെ. നേയം എന്ന് പറയുന്നത് എന്താണ്? ഏതൊന്നിനെ കുറിച്ചാണോ അറിഞ്ഞാലാണോ നമുക്ക് സനാതനമായതിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്, അതാണ് നേയം. ഇതിനെ കുറിച്ചൊക്കെ വിശദീകരിച്ച് തന്നു കഴിഞ്ഞു. ഇത് ആർക്കാണ് ഇനി മനസ്സിലാക്കാൻ പറ്റുക? എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പോ ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ ഭക്തിയോഗ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഭഗവാൻ ജ്ഞാനയോഗ പറയുന്നത് അല്ലെ. ഭക്തന്മാർക്ക് മാത്രമാണ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് എന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമായി പറയുന്നു. പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഉപാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഇനി പ്രകൃതി എന്താന്ന് പറഞ്ഞിട്ടില്ല അല്ലെ. നമ്മള് ആദ്യം ചോദിച്ച ചോദ്യം എന്താണ്? പ്രകൃതിനെ കുറിച്ചാണ് അല്ലെ. ശരിക്കും പ്രകൃതിനെ കുറിച്ച് വിശദമായിട്ട് ഇവിടെ പറയുന്നില്ല. എന്താണ് ഈ ഭൗതിക പ്രകൃതി? ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. അനാദി പറഞ്ഞ എന്താണ്? ആദി ഇല്ലാത്തത് അല്ലെ, തുടക്കമില്ലാത്തത്. അപ്പോ എപ്പോഴും ഉള്ളത് തന്നെയാണ് എന്ത്? ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും രണ്ടും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് എന്ത് ഉദ്ഭവിച്ചിട്ടുള്ളത്? ഈ ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. ഇത് തന്നെയാണ് എന്ത്? പ്രകൃതി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് അല്ലെ. ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു ഗുണമാണ് എന്ത്? ഈ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചിട്ടുള്ളതാണ് ഈ വിഭിന്ന രൂപങ്ങൾ. എന്താണ് ഈ രൂപങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല്? രൂപങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്? ഭൗതിക പ്രകൃതിയിലെ 5 എലമെന്റ്സ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഈ രൂപങ്ങൾ അല്ലെ. ഭൗതിക പ്രകൃതിയിലെ രൂപങ്ങളും ത്രിഗുണങ്ങളും ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് എന്ന് ഇവിടെ പറഞ്ഞു തരുന്നു. എല്ലാവരും പർപ്പോട്ട് വായിക്കണം. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് ശ്രീ പ്രഭുപാദർ തന്നിട്ടുണ്ട്. അതില് ഒരു ചെറിയൊരു പോയിന്റ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജീവസത്തകൾ ശ്രേഷ്ഠ ശക്തിയുടേതാണ്. വിശ്വസൃഷ്ടിക്ക് മുൻപ് തന്നെ ഇവയെല്ലാം ഉണ്ടായിരുന്നു. ഭൗതിക പ്രകൃതി പരമപുരുഷനിൽ മഹാവിഷ്ണുവിൽ ലയിച്ചു കിടന്നു. സമയം വന്നപ്പോൾ മഹത്തത്വത്തിലൂടെ അത് വെളിപ്പെട്ടു. അതുപോലെ ജീവാത്മാക്കളും ഭഗവാനിൽ തന്നെ ആയിരുന്നു. ജീവസത്തകൾ ബദ്ധരായതുകൊണ്ട് ഭഗവത് സേവനത്തിൽ താല്പര്യമുണ്ടായില്ല. അതുകൊണ്ട് പരവ്യോമത്തിൽ പ്രവേശനമില്ലായിരുന്നു. ഭൗതിക പ്രകൃതിയുടെ ആവിർഭാവം അവർക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ആധ്യാത്മിക ലോകത്തിലേക്കുള്ള പ്രവേശനത്തിന് കളമൊരുക്കാൻ അവസരം നൽകി. ഇതാണ് ഭൗതിക സൃഷ്ടിയുടെ രഹസ്യം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് സൃഷ്ടിക്ക് മുൻപ് എല്ലാം ഭഗവാനിൽ ലയിച്ച് മഹാവിഷ്ണുവിൽ ലയിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഇനി ജീവസത്തകൾക്ക് എന്തുകൊണ്ടാണ് ഭഗവാന്റെ നാമത്തിലേക്ക് പ്രവേശനം ഇല്ലാതെയായി പോയത്? അവർക്ക് അതിന് താല്പര്യമില്ലായിരുന്നു. ഭഗവാന്റെ സേവനത്തിന് താല്പര്യമില്ലായിരുന്നു. ഈ പർപ്പോട്ടിൽ തന്നെ ചില പ്രഭുപാദർ പറയുന്നുണ്ട്. അതായത് നമ്മളൊക്കെ പറയുമ്പോ നമ്മൾ ശരിക്കും ഭഗവാന്റെ ധാമത്തിലുള്ളവരായിരുന്നു. നമ്മൾ എവിടെയോ തെറ്റുപറ്റി അല്ലെ, ഭഗവാനെ പോലെ ആവണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിട്ട് താഴെ പതിച്ചു പോയവരാണ്. തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകേണ്ടവരാണെന്ന് പറയുന്നു. അപ്പോ ഭഗവാൻ തന്നെ പറയുന്നു ഭഗവാന്റെ ധാമത്തിലേക്ക് പോയാൽ തിരിച്ചു വരേണ്ടി വരില്ലാന്ന്. അപ്പോ ഒരു സംശയം വന്നേക്കാം നമുക്ക്, നമ്മൾ എന്തുകൊണ്ട് ഭഗവാന്റെ ധാമത്തിൽ നിന്ന് പതിച്ചു പോയി എന്ന്. അപ്പോ ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നു നമ്മൾ അതിനെ പറ്റി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് ഭഗവാന് മാത്രം അറിയാവുന്ന രഹസ്യമാണ്. നമ്മൾ എന്തുകൊണ്ട് ഇവിടെ പതിച്ചു പോയി. ഒരിക്കലും ഭഗവാന്റെ ധാമത്തില് ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു വ്യാമോഹം ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. ഒരുപക്ഷെ ഭഗവാൻ അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം നമുക്ക് ഭൗതിക പ്രകൃതിയിലേക്ക് വരേണ്ടി വന്നത്. പക്ഷെ ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇവിടെ
യോഗമായയല്ല, മഹാമായയാണ് നമ്മളെ നമ്മൾ ആശ്രയിക്കുന്നത് അല്ലെ, നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് അത് മഹാമായയാണ്. മഹാമായ നമ്മളെ ഭൗതിക പ്രകൃതിയിൽ കൂടുതൽ അറ്റാച്ച്ഡ് ആക്കി നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റി നിർത്തുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ഭഗവാനെ കിട്ടണം, ഭഗവാനെ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് യോഗമായ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പൊ രണ്ടു തരം മായാശക്തിയുണ്ട് ഭഗവാന്, ഒന്ന് യോഗമായ, ഒന്ന് മഹാമായ. അപ്പൊ മഹാമായയാണ് ഈ ഭൗതിക പ്രകൃതിയില് എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത്. ജീവസത്തകൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ യോഗ്യത ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഈ ഭൗതിക പ്രകൃതി ഭഗവാൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യത്തെ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യത്തെ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ്. എല്ലാ കാര്യകാരണങ്ങളും ഉണ്ടാകുന്നത് ഈ ഭൗതിക പ്രകൃതിയാലാണ്. ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് എല്ലാത്തിനും കാരണമാകുന്നത് അല്ലെ. ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പോ സുഖദുഃഖങ്ങൾ നമുക്ക് അനുഭവിക്കുന്നത് നമ്മൾ കാരണം തന്നെയാണ്, ജീവസത്തകൾ തന്നെയാണ്. നമ്മുടെ ആഗ്രഹങ്ങളും കർമ്മങ്ങളുമാണ് ഈ സുഖദുഃഖങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. പല പല ജന്മങ്ങൾ എടുത്തിട്ടാവും നമ്മൾ ഈ ജന്മം ചെയ്തത് മാത്രമാണ് ഈ ജന്മം അനുഭവിക്കുന്നതെങ്കിൽ സുഖം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. പക്ഷെ നമ്മൾ പൂർവ്വജന്മ കർമ്മങ്ങളും കൂടെ ഇതിലേക്ക് വരുന്നത് കൊണ്ടാണ് നമുക്ക് ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ മിങ്കിൾ ചെയ്ത് വരുന്നത്. പുരുഷ പ്രകൃതിസ്തോ ഹി ഭുങ്ക്തി പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സത്യോനി ജന്മസു. ഈ ഒരു ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. പ്രകൃതിസ്തോ ഹി ഭുങ്ക്തി പ്രകൃതിജാൻ ഗുണാൻ. എല്ലാവരും ചൊല്ലാം. പുരുഷ പ്രകൃതിസ്തോ ഹി ഭുങ്ക്തി പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ അസത്യോനി ജന്മസു. ഹരേ കൃഷ്ണ. ഇതൊരു ഇമ്പോർട്ടന്റ് ശ്ലോകം തന്നെയാണ്, എല്ലാവർക്കും പഠിക്കാവുന്നതാണ് ഈ ശ്ലോകം. ഞാൻ ചൊല്ലിയിടാത്ത എന്റെ സൗണ്ട് ഇപ്പൊ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. സൗണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പില് ശ്ലോകം ചൊല്ലി ഇട്ടിട്ടില്ലാത്തത്. 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചൊല്ലിയിടാം കേട്ടോ. ഇമ്പോർട്ടന്റ് ശ്ലോക ചിലപ്പോ 1 2 ഒന്നിച്ചിടാം. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോ ഇവിടെ വ്യക്തമായിട്ട് ഭഗവാൻ പറയാണ് എങ്ങനെയാണ് നമ്മൾ പല പല യോനികളിൽ ജനിക്കുന്നത്. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. നമ്മള് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? ത്രിഗുണങ്ങൾ സത്ത്, രജസ്, തമസ് അല്ലെ. ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ ചിലപ്പോ 2 എല്ലാം കൂടിയതോ ഒക്കെ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് നമ്മള് ഓരോ ഗുണത്തിൽ ഉണ്ടാവുക. ഒരു സമയത്ത് നമ്മൾ ഒരു ഗുണത്തിലാവാം, ഒരു സമയത്ത് മറ്റൊരു ഗുണത്തിൽ അല്ലെ. എല്ലാവരും നല്ല ഏർലി മോർണിംഗ് ആ ഒരു ബ്രഹ്മ മുഹൂർത്ത സമയത്ത് സത്വഗുണത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ പകൽ സമയം ഒരു 10 മണി മുതൽ ഒരു സന്ധ്യ ആകുന്നത് വരെയുള്ള സമയങ്ങളിൽ നമ്മള് രജോ ഗുണത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ രാത്രിയില് നമ്മള് തമോ ഗുണത്തിൽ അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ഉറങ്ങിപ്പോകുന്നത് നമ്മള്. അപ്പോൾ നമ്മള് തമോ ഗുണത്തിലിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ സമയത്തും ഓരോ ഗുണത്തിലാവാം. ചിലപ്പോ എന്താണ് മിക്സ്, ഈവൻ ബ്രഹ്മ മുഹൂർത്തത്തിലായാലും തമോ ഗുണത്തിലായിരിക്കുന്നവരുണ്ട് അല്ലെ, അപ്പോഴും ഉറങ്ങുന്നവരുണ്ട്. അപ്പോ ജീവാത്മാക്കള് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയായിട്ട് കണക്ട് ആയി. കാരണം എങ്ങനെയാ കണക്ട് ആയിരിക്കുന്നത്? ആ പ്രകൃതിയിൽ നിന്നുള്ള എലമെന്റ്സ് കൊണ്ടാണ് നമ്മുടെ ഒരു ശരീരം നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ലെ. ഇപ്പൊ അങ്ങനെയുള്ള ഒരു ശരീരം സ്വീകരിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രകൃതിയിലെ ഗുണങ്ങളിൽ ബാധിക്കപ്പെടേണ്ടി വരുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവികൊള്ളുന്നു. അതായത് എങ്ങനെയാണ് ചീത്തയായ യോനി എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? മൃഗയോനി, അതായത് മൃഗങ്ങളിലേക്ക് നമ്മൾ പോകുന്നത് അത് ചീത്ത യോനിയാണ് അല്ലെ. മനുഷ്യന്റെയാണ് ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു പിറവി പറയുന്നത്. അല്ലാതെയുള്ള ജീവിവർഗങ്ങളിലൊക്കെ എന്താണ് പറയുന്നത്?
ചീത്തയായ യോനി എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നതിന്റെ കാരണം നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും അങ്ങനെ ഓരോരോ ശരീരങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇപ്പോ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അവിഹിത ലൈംഗിക ബന്ധം ഒക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ. ഒരു ഭർത്താവ് ഇരിക്കെ മറ്റൊരു പുരുഷനെ ആക്സെപ്റ്റ് ചെയ്യുന്ന സ്ത്രീകള്, അതുപോലെ ഒരു ഭാര്യ ഇരിക്കെ വേറൊരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു അന്യപുരുഷന്റെ ഭാര്യയൊക്കെ സ്വീകരിക്കുന്ന പുരുഷന്മാര്, അങ്ങനെയൊക്കെ ഉള്ളത് എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? നമ്മൾ ചീത്ത യോനിയിലേക്ക് പോകാനുള്ള ഒരു പ്രവൃത്തിയാണ് നടക്കുന്നത്. അതായത് നമുക്കറിയാം തെരുവിലെ നായ പോലെയുള്ളതിനൊന്നും എന്തില്ല, ഒരു ലിമിറ്റും ഇല്ല അല്ലെ. അതിന് ലൈഫ് പാർട്ട്ണർ തന്നെ വേണം എന്നൊന്നും ഇല്ല ഒന്നിനും. അതുപോലെയുള്ള യോനികളിലേക്ക് നമ്മൾ പോകാൻ കാരണം എന്താണ്? നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടാണ്. അതാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു എന്ന്. ഉപദ്രഷ്ടാനുമന്താ ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, നമുക്ക് എല്ലാവർക്കും ഒരു വട്ടം ചൊല്ലാം. ഉപദ്രഷ്ടാനുമന്താ ച ഭർത്താ ഭോക്താ മഹേശ്വരഃ ഉപദ്രഷ്ടാനുമന്താ ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. പരമാത്മേതോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവ അധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവെന്ന് പറയുന്നു. ഇപ്പോ ഇവിടെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട്. ഇപ്പൊ ഭഗവാൻ ആരാണ്? പരമഭോക്താവാണ് അല്ലെ. നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് ഭോക്താവെന്ന്, പക്ഷെ ഭഗവാനാണ് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാം ശാന്തി പൃച്ഛതി. ഭഗവത്ഗീത 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാൻ ആരാണ്? ഭോക്താരം, എല്ലാറ്റിന്റെയും സർവത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവ അധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവ് എന്ന് പറയുന്നു. ഇപ്പൊ ഓരോരുത്തരുടെയും ഹൃദയത്തില് ഭഗവാൻ ഇരുന്നിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഉപദ്രഷ്ട അനുമന്ത അല്ലെ. ഭഗവാൻ അടുത്തിരുന്ന് കാണുക. ഉപദ്രഷ്ട പറഞ്ഞ എന്താണ്? ഉപ പറഞ്ഞ അടുത്ത്, ദ്രഷ്ട പറഞ്ഞ കാണുക. അതായത് നമ്മൾ ഐ വിറ്റ്നസ് എന്നൊക്കെ പറയും അല്ലെ. അതാണ് ഭഗവാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ എന്ത് കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മൾ എന്ത് പറയുന്നു, നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നു, അങ്ങനെ A to Z ഭഗവാൻ അവിടെ ഇരുന്നുകൊണ്ട് കാണുകയാണ് ചെയ്യുന്നത്, വിറ്റ്നസ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെയോ സർവ അധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകൻ. അനുമതിദായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമല്ല ഭഗവാൻ അനുമതി കൊടുക്കുന്നത്, തെറ്റായ കാര്യം ചെയ്യാനും ഭഗവാൻ അനുമതി കൊടുക്കുന്നു. അതുകൊണ്ടാണ് ജീവാത്മാവിന് അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ അവരുടെ ഡീപ് ഡിസയർ ആണ് ഭഗവാൻ അത്തരത്തിലുള്ള അനുമതി കൊടുക്കാനുള്ള കാരണം. അപ്പൊ അങ്ങനെയുള്ള പരമപുരുഷനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്നത് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് ആഗ്രഹിക്കുന്നു ഒക്കെ കാഴ്ചക്കാരനായിട്ടിരിക്കുന്നു ഉപദ്രഷ്ട. അതുപോലെ എല്ലാറ്റിന്റെയും അധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകൻ, എല്ലാറ്റിനും അനുമതി തരുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള ഭഗവാനെ പരമാത്മാവെന്ന് പറയുന്നു ഇവിടെ. ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവദാ വർത്തമാനോപി ന സഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. അപ്പോ ഇത് മുഴുവൻ മനസ്സിലാക്കണം നമ്മൾ. എന്താണ് ഭൗതിക പ്രകൃതി, ആരാണ് ജീവസത്ത, ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഭഗവാൻ 7-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകത്തില് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനുള്ള വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ഓർക്കുന്ന ആരെങ്കിലും? ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. അപ്പോ അതിലെന്താ പറയുന്നത്? ഭഗവാൻ നിസ്സംഗതയോടും
അപ്പോ ആ ഒരു ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയ എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ തന്നെ മായാശക്തിയാണ്, പക്ഷെ അതിനെ ഓവർകം ചെയ്യാന്ന് പറയുന്നത് ദുരത്യയ, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ആർക്കാണത് സാധിക്കുക? മാമേ വയ്യി പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ, ഭഗവാനെ ആശ്രയിക്കുന്ന, ഭഗവാന്റെ ആശ്രിതരായിട്ടുള്ളവർക്ക് അത് വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി എന്താ ചെയ്യാം? ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഭഗവാനെ ആശ്രയിക്കണം എന്ന് മനസ്സിലാവും അല്ലെ. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള ഒരാൾക്ക് എന്ത് സാധിക്കും? മോക്ഷം ലഭിക്കും. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഈ മോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ഭക്തന്മാർ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒന്നാണ് മോക്ഷം എന്ന് പറയുന്നത്. എന്താണ് മോക്ഷം പറഞ്ഞു കഴിഞ്ഞാല്? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉള്ള എല്ലാറ്റിനോടും ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുന്നത് തന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. അതായത് എന്റെ വീട്, എന്റെ ഭർത്താവ്, എന്റെ കുട്ടികള്, എന്റെ സ്വന്തം ബന്ധങ്ങൾ അല്ലെ, നമ്മൾ എല്ലാറ്റിനോടും നമുക്കൊരു എന്റെ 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 എന്നുള്ള ഒരു മനോഭാവം ഉണ്ടാവും. അതൊക്കെ ഭഗവാൻ എനിക്ക് തന്നത് മാത്രമേ, കുറച്ച് നാളത്തേക്ക് എനിക്ക് നമ്മളൊരു റെന്റഡ് അപ്പാർട്ട്മെന്റിൽ പോയി താമസിക്കുമ്പോൾ ഒരിക്കലും നമുക്കത് നമ്മുടെ വീടാന്ന് തോന്നൂല അല്ലെ. നമ്മൾ അവിടെ ഒരു മെയിന്റനൻസും ചെയ്യില്ല. എന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ എന്താ ചെയ്യാ? തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം വീട് മാറാം എന്നൊക്കെ വിചാരിക്കും. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യില്ല? അതൊന്നും മെയിന്റനൻസ് ചെയ്യില്ല അല്ലെ. അതിനോട് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കും. അതുപോലെ നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് കുറച്ച് നാൾ മാത്രം ഇരിക്കുന്ന ഒരു സാധനമാണ്, കുറച്ചു കാലത്തേക്ക് മാത്രം. ആ ശരീരം ഇരിക്കുന്നിടത്തോളം മാത്രമേ ഈ പറയുന്ന ബന്ധങ്ങൾക്കൊക്കെ നിലനിൽപ്പുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒരു ടെമ്പററി സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലാക്കി ഇതിനോടൊക്കെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോ അവരുടെ സിറ്റുവേഷൻ അപ്പൊ ഇത് മനസ്സിലാക്കുന്ന, അതായത് ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമാക്കി മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഏത് സാഹചര്യത്തിൽ ഇരിക്കുന്ന വ്യക്തി ആയാലും ആ വ്യക്തിക്ക് ഇനി ഒരിക്കൽ കൂടെ ഈ ഭൗതിക ലോകത്ത് ജനിക്കേണ്ടി വരില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അവര് ഏത് പൊട്ട സാഹചര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലായിക്കോട്ടെ, സാമ്പത്തികമായിട്ട് കുറഞ്ഞ, അതായത് തീരെ സമ്പത്തില്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രോഗാവസ്ഥയിലായിക്കോട്ടെ, ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി ഭഗവാനെ ആശ്രയിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്ത് വീണ്ടും ജനിക്കേണ്ടി വരില്ല എന്ന് ഭഗവാൻ ഗ്യാരണ്ടി തരുന്നു. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മനാ അന്യേ സംഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു, മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പോ ഇത് ധ്യാനയോഗത്തിലൂടെ പരമാത്മാവിനെ കണ്ടെത്തുന്ന ആളുകളെ കുറിച്ച് പറയുന്നു. പിന്നെ ചിലരെന്താണ്? തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും പിന്നെ ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ട്, അതായത് ഫലേച്ഛ കൂടാതെയുള്ള, ഫലം ആഗ്രഹിക്കാതെയുള്ള കർമ്മം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു എന്ന് പറയുന്നു. നമ്മള് ആദ്യം ഭഗവത്ഗീത തുടക്കത്തിലുള്ള ഇതിൽ പറഞ്ഞു കഴിഞ്ഞു, ഭഗവാനെ 3 തരത്തിൽ നമുക്ക് പ്രാപിക്കാം. ഏതൊക്കെയാണ്? ഒന്ന് പരബ്രഹ്മം അല്ലെ, ബ്രഹ്മം എന്ന ഒരു സ്റ്റേജിലേക്ക് കാണാം. പിന്നെ അതിന്റെ ഹയർ സ്റ്റേജ് ആണ് എന്ത്? പരമാത്മാവ് അല്ലെ, അത് സെക്കൻഡ് ലെവൽ സ്റ്റേജ് ആണ്. ഇനി തേർഡ് ലെവൽ സ്റ്റേജ് ആണ് എന്ത്? ഭഗവാൻ എന്നുള്ള തലം. അപ്പൊ പരമാത്മാവിന്റെയും അപ്പുറത്താണ് ഭഗവാൻ എന്നുള്ള തലം. അത് ഭക്തന്മാർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക. അല്ലാതെയുള്ളവർ പരമാത്മാവ് എന്നുള്ള തലത്തിൽ വരെ നിൽക്കുള്ളൂ. അവിടുന്നും നമുക്ക് ഹയർ ആയിട്ട് പോകേണ്ടതുണ്ട്. ഭഗവാൻ എന്ന തലത്തിലേക്ക് എത്തി ഭഗവാന് സേവനം ചെയ്യുന്നത് ഭക്തന്മാരാണ്. അന്യേ ത്വേവമജാനന്തഃ ശ്രുത്വാന്യേഭ്യ ഉപാസതേ തേപി ചാതിതരന്ത്യേവ മൃത്യും ശ്രുതിപരായണാഃ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കിടക്കുന്നു. അപ്പോ എല്ലാവരെ കുറിച്ചും ഭഗവാൻ പറയാണ്, പല പല കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. ഭഗവാനെ ആശ്രയിക്കുകയും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ പലരുണ്ട്. അതിൽ വേറെയും ചിലരുണ്ട്. ഇവിടെ പറയാണ്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും, അതായത് അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല, ഭഗവത്ഗീത വായിക്കാൻ അറിയില്ല, ഭാഗവതം അറിയില്ല, പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് ഭഗവാന്റെ ചരിത്രം കേട്ടറിഞ്ഞു. മറ്റുള്ളവർ പറയുന്നു ഭഗവാനെ കുറിച്ച്, അതിനെക്കുറിച്ച്, അപ്പൊ ഭഗവാനെ കുറിച്ച് ആയിരിക്കും പറയുന്നത് കേട്ടറിഞ്ഞവർക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനമില്ല, പക്ഷെ അവരെന്ത് ചെയ്യുന്നു? ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുന്നു. അവർക്ക് ഇല്ലാത്ത അറിവാണ്. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തത് കേട്ടറിഞ്ഞവര് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുന്നു.
അങ്ങനെയുള്ളവരെ പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുഖ്യമുള്ളത് കൊണ്ട്, അതുകൊണ്ടാണ്, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ട് തന്നെ അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. അവർക്കും ഈ ജന്മ മരണത്തിന്റെ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോ ഒരുപാട് ജ്ഞാനമുണ്ടായാൽ മാത്രമേ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനാവൂ എന്നില്ല. നമ്മൾ അത്തരത്തിലുള്ള വ്യക്തികളിൽ നിന്ന്, ശ്രേഷ്ഠരായ വ്യക്തികളിൽ നിന്ന് കേട്ടറിഞ്ഞ് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. യാവത് സഞ്ജായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. അപ്പോ ഇവിടെ കാണുന്ന എല്ലാ ചര അചരങ്ങളും, അല്ലെ, ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന സർവസ്വവും എന്താണ്? ക്ഷേത്രങ്ങൾ. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശരീരമാണ്, അല്ലെ. ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ശരീരമാണ്, അതായത് കർമ്മമണ്ഡലം. നമുക്ക് ഈ ശരീരം തന്നിരിക്കുന്നത് എന്തിനാണ്? കർമ്മം ചെയ്യാനാണ്. അതുകൊണ്ടാണ് കർമ്മമണ്ഡലം എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ഷേത്രജ്ഞന്മാരുടെയും, ആരൊക്കെയാണ് ക്ഷേത്രജ്ഞന്മാര്? 2 പേരുണ്ട്. ഒന്ന് ജീവാത്മാവും മറ്റൊന്ന് പരമാത്മാവും. 2 ക്ഷേത്രജ്ഞന്മാരാണുള്ളത്. ഈ ക്ഷേത്രജ്ഞന്മാർ എന്തിനെ കുറിച്ചാണ് അറിയുന്നത്? കർമ്മമണ്ഡലങ്ങളെ അറിയാന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ കുറിച്ച് അറിയാം. ഒരു ക്ഷേത്രജ്ഞൻ ജീവാത്മാവിന് ഒരു ശരീരത്തെ കുറിച്ച് മാത്രം അറിയും. ആ ശരീരം ഏത് ശരീരമാണോ അതിനുള്ളത് ആ ശരീരത്തെ കുറിച്ച് മാത്രം അറിയുന്നവനാണ് ജീവാത്മാവ് എന്നുള്ള ക്ഷേത്രജ്ഞൻ. ഇനി എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനും ഒരു ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 2 ക്ഷേത്രജ്ഞന്മാരും ഒരു ക്ഷേത്രവും, അല്ലെ. ശരീരവും ജീവാത്മാവും പരമാത്മാവും എല്ലാം ഇതിന്റെ സംയോഗത്തിൽ നിന്നുളവായിട്ടുള്ളതാണ് എന്ന് പറയുന്നു. ഇപ്പൊ എല്ലാ ചരാചരങ്ങളും ഈ 3 എണ്ണത്തിന്റെയും സംയോഗമാണ്. അതായത് ഒരു ജീവാത്മാവ്, എല്ലാറ്റിലും ഉണ്ട് ഒരു ജീവാത്മാവ്, പിന്നെ അതിലൊരു ശരീരമുണ്ട്, പിന്നെ അതില് പരമാത്മാവായിട്ട് ഭഗവാനും ഉണ്ട്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്തം യഃ പശ്യതി സ പശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. അപ്പോ യഥാർത്ഥത്തിലുള്ള ആ വിഷൻ അതെന്താണെന്ന് പറഞ്ഞുതരികയാണ്. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും, ഇപ്പോ എല്ലാവരുടെ ഉള്ളിലും ആ ഒരു ജീവാത്മാവ് മാത്രമല്ല പരമാത്മാവും കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവൻ, അവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്ന് പറയുന്നപ്പോ നമ്മുടെ ഈ നശ്വരമായ ശരീരം നശിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവിന് അതെന്താണ്? ശാശ്വതനാണ്, അല്ലെ. നിത്യ സർവഗതസ്ഥാണു അചലോയം സത്സനാതന എന്ന് ഭഗവാൻ ഭഗവത്ഗീത 2-ാമത്തെ അധ്യായത്തിൽ ജീവാത്മാവിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പരമാത്മാവും എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട്, അല്ലെ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എല്ലാ ശരീരത്തിലും ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. അത് നശ്വരമാണ്, ഒരിക്കലും നശിക്കാത്തതാണെന്ന് തിരിച്ചറിയുന്ന, ഈ നശ്വരമായ ശരീരം നശിക്കുമ്പോൾ അതിന് നാശമില്ല എന്ന് മനസ്സിലാക്കുന്ന ആ വ്യക്തിയുടെ കാഴ്ച യഥാർത്ഥമായ കാഴ്ചയാണെന്ന് ഭഗവാൻ പറയുന്നു. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നഹിരസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഒരേവിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ഈ എല്ലാ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താണ്? ജീവാത്മാവ് കർമ്മം ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, പിന്നെ ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെ. അപ്പൊ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഒന്നാണ് ജീവാത്മാവ്. പക്ഷെ ഈ ശരീരമാണ് പ്രകൃതി ക്രിയമാണാനി ഗുണൈകർമാണി സർവശാ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. നമ്മുടെ ഈ ഭൗതിക ശരീരം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പ്രേരിതമാക്കപ്പെട്ട് കർമ്മം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെയുള്ള ശരീരം മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ ശരീരമല്ല ആ വ്യക്തി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട്, അല്ലെ. ഇതെല്ലാം എല്ലാ ജീവാത്മാവിനും എന്താണ്? ഒരേ ക്വാളിറ്റിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി
ഭഗവാനോട് അടുക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ ഒരാളെ കാണുമ്പോൾ ആ വ്യക്തി എന്ത് തന്നെ ചെയ്താലും അയാളുടെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്ന് പറയുന്നത് മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന, നമുക്ക് മനസ്സിലായി. പിന്നെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട്, ഭഗവാനാണ് അല്ലെ. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നു. ആ ഒരു ഭഗവാൻ ഇരിക്കുന്ന ഒരു സ്ഥലം എന്താണ്, അത് ക്ഷേത്രമാണ് അല്ലെ. അതൊരിക്കലും അപവിത്രമോ കളങ്കിതമോ ആവില്ല. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കി. നമ്മളെ അവരെ ചീത്തയായിട്ട് കാണുന്നു, പക്ഷെ അവിടെ ഭഗവാൻ ഇരിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം, ഭഗവാൻ ഒരു ചീത്ത സ്ഥലത്ത് ഇരിക്കില്ല, ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം ഒരിക്കലും ചീത്തയാവില്ല അല്ലെ. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ലക്ഷ്യത്തോട് അടുക്കുന്നു, ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കണം. എല്ലാവരിലും ഉള്ള ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശമാണെന്ന് തിരിച്ചറിയാനും സാധിക്കുമ്പോൾ നമുക്ക് ഭഗവാനോട് അടുക്കാൻ സാധിക്കും. പ്രകൃത്യൈവച കർമാണി ക്രിയമാണാനി സർവശഃ യഃ പശ്യതി തഥാത്മാനം കർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇവിടെ വീണ്ടും പറയുന്നു ഭഗവാൻ, ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. അതാണ് ഇവിടെ പറയുന്നത്, അതിന്റെ അർത്ഥം. അതായത് ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്ന ആ ശരീരം, അതിന് കുറച്ച് ഇന്ദ്രിയങ്ങളുണ്ട്, അതാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽപ്പെട്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ തിരിച്ചറിയുന്ന വ്യക്തിയുടെ വിഷൻ അത് യഥാർത്ഥത്തിലുള്ള വിഷനാണ്, ശരിയായ ദർശനമാണ്. യഥാ ഭൂതപൃഥഗ്ഭാവം ഏകസ്തമനുപശ്യതി തത ഏവ ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിൽ എത്തുന്നു. അപ്പൊ വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തികളെ കാണുന്നത് നിർത്തുന്നു. എപ്പോഴാണ് ഇത് നിർത്തുന്നത്? ആ വ്യക്തിക്ക് മനസ്സിലാകുന്നു ജീവാത്മാവ് പ്രത്യേകിച്ച് ഒരു കർമ്മവും ചെയ്യുന്നില്ല, ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് അവരെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത്, അവരൊരു ഗുണത്തിലുണ്ട്, അതുകൊണ്ട് അവർ കർമ്മം ചെയ്യുന്നു അല്ലെ. പക്ഷെ ജീവാത്മാവ് ശാശ്വതനാണ്, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണ്ട അല്ലെ. ഭഗവാന്റെ മമൈ വാംശോ ജീവലോകി, അതായത് ഭഗവാന്റെ ശാശ്വത അംശമാണ് ജീവാത്മാവ്. അതുപോലെ ഈ ജീവാത്മാവിന്റെ കൂടെ ആരും ഇരിക്കുന്നു, പരമാത്മാവ് സ്വയം ഭഗവാൻ തന്നെ ഇരിക്കുന്നു എന്ന് കാണുന്ന വ്യക്തി ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ വ്യക്തിയെ നമ്മള് ഒരു ഭൗതികതയുടെ തലത്തിൽ അല്ലെങ്കിൽ ഒരു ശരീരത്തിന്റെ തലത്തിൽ കാണുന്ന ആ കാഴ്ച നിർത്തുന്നു. അങ്ങനെ നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും, എങ്ങനെയാണ് നമ്മൾ പഠിച്ചു, പുരുഷ പ്രകൃതി സ്തോഹി ഭൂതി പ്രകൃതി ജാൻഗുണാൻ കാരണം ഗുണസങ്കോസ്യ അസത്യോനി ജന്മസു. നമ്മൾ ഇവിടെ പഠിച്ചു അല്ലെ, 23-ാമത്തെ ശ്ലോകം 22-ാമത്തെ ശ്ലോകത്തില് നമ്മൾ പഠിച്ചു എങ്ങനെയാണ് ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കാണുന്നു. അങ്ങനെയുള്ള വ്യക്തി ബ്രഹ്മധാരണയിലെത്തുന്നു. അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ അതായത് ഭഗവാന്റെ സൃഷ്ടിയെ കുറിച്ച് മനസ്സിലാക്കുന്നു, അതുപോലെ ഭഗവാനെ കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അനാദിത്വാ നിർഗുണത്വാ പരമാത്മായം അവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പോ ആത്മാവ് ഒരു ശരീരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അതിന് പ്രത്യേകിച്ചൊരു കർമ്മവും ചെയ്യാനില്ല, അതിനെ ഒന്നും ബാധിക്കുന്നുമില്ല. പിന്നെ എന്ത് പറയുന്നു ഇവിടെ? ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം. എന്താണ് ശാശ്വതത്വം? ഭഗവാൻ തന്നെയാണ് ശാശ്വതനായിട്ടുള്ളത്, അതുപോലെ തന്നെ ജീവാത്മാവും ശാശ്വതനാണ്. അത് സിദ്ധിച്ചവർക്ക് അറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. അപ്പൊ ശരിയായിട്ടും ജീവാത്മാവ് എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനനാണ്. എന്തുകൊണ്ടാണ്? അവര് ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് സനാതനത്വമുണ്ട്, അതിന് ഇന്ദ്രിയങ്ങളില്ല, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, പിന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കും അതീതനാണ്. അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പോ ഒരു ശരീരത്തിനകത്ത് ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഏതുപോലെ? നമ്മള് വെള്ളത്തിലിരിക്കുന്ന താമര ഇല പോലെ അല്ലെ, അതിനെ ഒന്നും ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്.
യഥാ സർവഗതം സൗക്ഷ്മ്യാത് ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തദാത്മാനോപലിപ്യത്തെ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പോ ഒരു എക്സാമ്പിൾ പറയാണ് ചെയ്യുന്നത്. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. എല്ലായിടത്തും ഉണ്ട് ആകാശം അല്ലെ, പക്ഷെ അത് അതിന്റെ സൂക്ഷ്മഭാവം കാരണം ഒന്നിനോടും തന്നെ കൂടിച്ചേരുന്നില്ല. അതുപോലെയാണ് എന്ത് പറയുന്നത്, ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് അത് ശരീരത്തിൽ ഇരുന്നാലും അതിനോട് കൂടിച്ചേരുന്നില്ല എന്ന് പറയുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ എല്ലാവർക്കും പറഞ്ഞു തരുന്നത്? യഥാ പ്രകാശയത്യേകഃ കൃഷ്ണം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിൽ എങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഇപ്പൊ ജീവാത്മാവ് എവിടെയാണ് ഇരിക്കുന്നത്? ഹൃദയത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. അത് ആ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഒരു ശരീരം മുഴുവൻ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു എന്നാണ് പറയുന്നത്. ഏതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ. സൂര്യൻ ഒരു ദൂരെ ഇരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ, പക്ഷെ അവിടെ ഇരുന്നു കൊണ്ട് എല്ലാ പ്രപഞ്ചത്തിലും ഈ വിശ്വം മുഴുവനും പ്രകാശം തരാൻ സൂര്യന് സാധിക്കുന്നത് പോലെ ജീവാത്മാവ് ഹൃദയത്തിൽ ഇരിക്കുന്നുവെങ്കിലും ആ ശരീരം മുഴുവൻ അത് അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ കൃഷ്ണാബോധത്തിനെ കുറിച്ച് പറയുമ്പോഴും കൃഷ്ണ അവബോധം എന്നാണ് പറയുന്നത് അല്ലെ. നമ്മുടെ ശരീരം മുഴുവനാണ് അവബോധം വരുന്നത്, കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതി മോക്ഷം ചുര്യാന്തി തേ പരം. ശരീരത്തിനും ക്ഷേത്രം അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാന ദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ശരീരത്തിന്, അതായത് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരത്തിനും അതിനെ അറിയുന്ന ക്ഷേത്രജ്ഞന്മാർ രണ്ടുണ്ട് അല്ലെ. ഒന്ന് പരമാത്മാവും ഒന്ന് ജീവാത്മാവും. ഇങ്ങനെ രണ്ട് ക്ഷേത്രജ്ഞന്മാരും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ. എന്താണ് അതിനുള്ള പ്രക്രിയ? എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഈ മഹാമന്ത്ര ജപം തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മുക്തി നേടാനുള്ള പ്രക്രിയ. പിന്നെ അതുപോലെ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുക, അതായത് ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പറയുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതുപോലെ ഭഗവാന് പുഷ്പങ്ങൾ അർപ്പിക്കുക അല്ലെ, ഭഗവാന് ആരതി ചെയ്യുക, നമ്മള് ഭഗവാന് അർച്ചന ചെയ്യുക. പിന്നെ എന്ത് ചെയ്യണം? ഏകാദശി പോലെയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുക, ഭഗവാന് വേണ്ടി തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നതാണത്. പിന്നെ ഭഗവാന്റെ ധാമങ്ങളൊക്കെ നമ്മൾ സന്ദർശിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്ന് പറയുന്നത്. ഇതറിയാൻ കഴിവുള്ളവർ പരമപദം പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായത്തിലെ ചോദ്യങ്ങളില്ലേ, മൊബൈൽ എവിടെയോ ചോദ്യം പറയോ? ചോദ്യം എടുത്തില്ല, മൊബൈൽ എവിടെയോ വെച്ചു. ഹരേ കൃഷ്ണ. ചോദ്യം ഡിസ്കസ് ചെയ്യണ്ടേ? എന്റെ ആരും മിണ്ടാത്തെ? എല്ലാരും ഉറങ്ങിപ്പോയാ? ചോദ്യങ്ങൾ എന്തെല്ലാം ആയിരുന്നു? ആദ്യത്തെ ചോദ്യം എന്തൊക്കെയായിരുന്നു? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയം, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. അതെ, അത് ഭഗവാൻ എന്താ ഉത്തരം പറഞ്ഞത്? ക്ഷേത്രവും അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ക്ഷേത്രത്തെയും ജ്ഞാനം ഭഗവാനും ഒരു ക്ഷേത്രജ്ഞനാണ് അല്ലെ. എല്ലാ ശരീരത്തെ കുറിച്ചും അറിയുന്ന ഭഗവാനും ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? ജ്ഞേയം എന്താണ്? ഏതൊന്നിനെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണോ? പിന്നെ ഇനി അടുത്ത ചോദ്യം എന്താണ്? ശരീരത്തിന്റെ 24 ഘടകങ്ങൾ എന്തല്ല? ഞാൻ നല്ല കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത സംഗതികളാണ്. ഒന്ന് 5 മഹാഭൂതങ്ങള്,
5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം, 5 ഇന്ദ്രിയ വിഷയങ്ങൾ. പിന്നെ ബുദ്ധി, മിഥ്യ, അഹങ്കാരം, അവ്യക്തത. വിഷയങ്ങളില് പിന്നെ മനസ്സ്, ഇന്ദ്രിയ ഈ അവ്യക്തതയെ പ്രധാന എന്ന് കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഭഗവത്ഗീതയില് പ്രധാന എന്ന് പറയുന്നുണ്ട്. അവ്യക്തത എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതി ഡെവലപ്പ് ആവുന്നതിന് മുമ്പേ ഉള്ള ഒരു സിറ്റുവേഷൻ, അത് മഹത്തത്വം എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവ്യക്തത പറയുന്നത് പ്രധാന എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയില് പത്തോട്ട് വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നത് പ്രധാന എന്നുകൂടെ അതിനെ വിവരിക്കുന്നുണ്ട്. പിന്നെന്താ അടുത്ത ചോദ്യം? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ആരാണ്? പരമാത്മാവ് ത്രിഗുണങ്ങളുടെ പരമാത്മാവ്. ഭഗവാൻ തന്നെയാണോ? മാതാജി? ഭഗവാനല്ലേ? അതെ, പരമാത്മ ഭഗവാൻ. പിന്നെന്താണ് ചോദ്യം? ആത്മാവ് ശരീരത്തെ അവബോധത്തിൽ പ്രകാശമാനമാക്കുന്നു. കേട്ടില്ല. ഇതിനോട് ശരീരത്തെ അവബോധത്താൽ ശരീരത്തെ അവബോധത്തിൽ പ്രകാശമാക്കുന്നതിന് എന്തിനോട് ഉപയോഗിച്ചിരിക്കുന്നു? ഇതിനോട് സൂര്യപ്രകാശത്തോട്. സൂര്യൻ പ്രകാശം അല്ല, വിശ്വം മുഴുവൻ പ്രകാശം പരത്തുന്നതിനോടല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്. പരത്തുന്നത് പോലെ എന്തിനോട് ഉപയോഗിച്ചിരിക്കുന്നു? ഇപ്പൊ നമ്മൾ വായിച്ച ശ്ലോകത്തിലല്ലേ മാതാജി? 25 വെളിച്ചം പരത്തുന്നത് പോലെ അല്ല, കഴിഞ്ഞോ? ചോദ്യം കഴിഞ്ഞോ? സൂര്യപ്രകാശത്തോടല്ല. കഴിഞ്ഞോ ചോദ്യം? ഇനിയുണ്ടോ? ഇല്ല, ഇനി അപ്പൊ എന്നാ അടുത്ത ചാപ്റ്റർ എടുക്കട്ടെ ഞാൻ. 10-20 മിനിറ്റ് ഉണ്ടല്ലോ. മാതാജി ഒരു സംശയം. ഒരു മിനിറ്റ്, ആരാ ഇപ്പൊ ചോദിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. ഒരു മിനിറ്റ്, ആരാ ഇപ്പൊ ചോദിച്ചത്? ലീല മാതാജി അല്ലേ? ഹരേ കൃഷ്ണ. ഞാനാ ചോദിച്ചത്. ലീല ജീവാത്മാവ് മാതാജി ശരീരത്തെ അവബോധത്താൽ പ്രകാശം. അതെ അതെ അതെ. എന്താ ചോദിച്ചോളൂ. വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അതാണ് അതിന്റെ ഉത്തരം. അതാണോ ചോദിച്ചത് മാതാജി? ക്ലിയർ ആവുന്നുണ്ടായില്ല. ഇതാണ് ചോദിച്ചത്. ജീവാത്മാവ് ശരീരത്തെ അവബോധത്താൽ ആവുന്നത് എങ്ങനെയെന്നാണ് ആ ചോദ്യം ചോദിച്ചത്. എന്തിനോട് ഉപമിച്ചിരിക്കുന്നു എന്നാണ് ചോദ്യം ചോദിച്ചത്. അതെ, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അത് ജീവാത്മാവ് ശരീരത്തിൽ നിന്നുകൊണ്ട് അതിന്റെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അതെ, രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? രണ്ടാമത്തെ ചോദ്യം പറയാൻ ഭഗവാൻ പറയുന്ന ഉത്തരങ്ങൾ. രണ്ടാമത്തെ ചോദ്യം ശരീരത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ, ക്ഷേത്രത്തെയും ക്ഷേത്രത്തെയും നമ്മൾ പഠിച്ചല്ലോ. എന്താണ്? ഇതം ശരീരം ക്ഷേത്രമിത്യാഭിധീയതേ അല്ലെ? ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ജീവാത്മാവ് ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ്. അതുപോലെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയുന്ന പരമാത്മാവ് ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞു. പിന്നെ ഈ ജീവാത്മാവിനെയും ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. പിന്നെ ജ്ഞേയം എന്ന് പറഞ്ഞു ഏതൊന്നിനെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണോ സനാതനമായതിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. മാതാജി, അത് ഭഗവാനെ കുറിച്ച് അറിയുന്നത് ആണെങ്കിൽ ജ്ഞേയം എന്ന് പറയാമല്ലോ മാതാജി. എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ ഏതിനെ കുറിച്ചാണോ അറിയേണ്ടത് അതിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അതില് പ്രകൃതി പുരുഷൻ എന്ന് പറയുന്നില്ല, അതിനെപ്പറ്റി നമ്മള് പ്രകൃതിന്നും പുരുഷനും പറയുന്നില്ലേ? അതിനെപ്പറ്റി നമ്മള് എഴുതുമ്പോ എങ്ങനെയാ എഴുതണ്ടേ? പ്രകൃതി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ തന്നെയാണ് പ്രകൃതി എന്ന് പറയുന്നത് മാതാജി. പ്രകൃതി സ്പെസിഫിക് ആയിട്ട് അതിന് ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടില്ല. പക്ഷെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ ആ ഒരു 20, 21, 22 ശ്ലോകങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഈ ത്രിഗുണങ്ങൾ, അതായത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് തന്നെ ഈ ത്രിഗുണങ്ങളാണ്.
പ്രകൃതി. പുരുഷൻ എന്നുള്ളത് വരുമ്പോ പുരുഷൻ എന്ന് പറയുന്നത് എല്ലാ ജീവാത്മാക്കളും പുരുഷനാണ്. അതായത് നമ്മള് പുരുഷന്മാരെ മാത്രം പുരുഷൻ, സ്ത്രീകളെ സ്ത്രീകൾ എന്ന് പറയുന്നത് അല്ലെ. ആസ്വദിക്കുന്നവൻ എന്നാണ് പുരുഷൻ എന്ന വാക്കിന്റെ അർത്ഥം. അതായത് നമ്മൾ എല്ലാവരും സ്ത്രീകളും ആസ്വദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ആ സ്ത്രീകളും എന്താണ് ശരിക്കും പറഞ്ഞാൽ ജീവാത്മാവിന്റെ തലത്തിൽ ജീവാത്മാവിന് എന്തില്ല, സ്ത്രീ എന്നോ പുരുഷൻ എന്നോ ഉള്ള വ്യത്യാസം ഇല്ല. ശരീരത്തിന് മാത്രമാണ് സ്ത്രീ പുരുഷ വ്യത്യാസം ഉള്ളത്. അപ്പൊ ഭഗവാന്റെ ഭാഷയിൽ പറയുന്നത് പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിക്കുന്നവൻ എന്നാണ് അർത്ഥം. ശരിക്കും ഭഗവാന്റെ തലത്തിൽ ഭഗവാൻ മാത്രമാണ് ആസ്വാദകൻ, ബാക്കി എല്ലാവരും സ്ത്രീകളാണ്. പക്ഷെ ആരൊക്കെ ഇവിടെ ആസ്വദിക്കുന്നുണ്ടോ അവരൊക്കെ പുരുഷനാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് എല്ലാവരും ആസ്വദിക്കുന്നവരാണ് അല്ലെ. അപ്പൊ എല്ലാവരും എന്താണ്, പുരുഷനാണ്. പക്ഷെ ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആസ്വാദകൻ ഭഗവാൻ മാത്രമാണ്. ഭഗവാനെ ആസ്വദിപ്പിക്കുന്നത് മാത്രമാണ് ജീവാത്മാക്കൾ. അപ്പോ എല്ലാവരും സ്ത്രീ എന്ന കാറ്റഗറിയിലേക്ക് വരും. സെക്കൻഡ് പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി മാതാജി. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുന്നവൻ എന്നാണ്. അപ്പൊ അടുത്ത ചാപ്റ്റർ തുടങ്ങട്ടെ. 15 മിനിറ്റ് ഉണ്ട്. 3-4 ശ്ലോകം എടുത്താൽ അതിന്റെ ബാക്കി അടുത്ത ക്ലാസ് എടുക്കാം. ഹരേ കൃഷ്ണ. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ പ്രകൃതിയെ കുറിച്ച് കൂടുതലായിട്ട് ത്രിഗുണങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ചാപ്റ്റർ ആണ് 14th ചാപ്റ്റർ. നമ്മള് 13ാമത്തെ ചാപ്റ്ററിൽ ആദ്യം ചോദിച്ച ചോദ്യമാണ് പ്രകൃതി അല്ലെ. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ തന്നെയാണ്. ഈ അധ്യായത്തില് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ആ ത്രിഗുണങ്ങളെ കുറിച്ച് വിവരിക്കുന്നു. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി നാനാനാം നാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പോ ഋഷിമാരൊക്കെ പരിപൂർണത നേടിയ ആ ഒരു ജ്ഞാനം, അത് സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ കുറിച്ച് വീണ്ടും പറയാം എന്ന് ഭഗവാൻ പറഞ്ഞു. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേ വിനോപജായന്തേ പ്രളയേനാദ്യ. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പോ ആ യഥാർത്ഥ ജ്ഞാനം, ആ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നത് കൊണ്ട്, അതായത് ഭഗവാൻ ഇവിടെ പറയുന്നു, ആ ഒരു ജ്ഞാനം ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ ഋഷിമാരൊക്കെ പരമപദം പൂകിയിട്ടുള്ളത്, ആ ഒരു ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു തരാം എന്നാണ് പറഞ്ഞത് അല്ലെ. ആ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവം എങ്ങനെയാണ് പ്രാപിക്കാൻ സാധിക്കുക? ഭഗവാനാകും അല്ലാതെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോയാൽ മാത്രമാണ് ഭഗവാന്റെ ഇതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കുന്നത്. നമ്മളൊരു കമ്പാരിസൺ എപ്പോഴും പറയാറുണ്ട്. ഒരു ഓഷ്യൻ അല്ലെ, ഒരു സമുദ്രവും സമുദ്രത്തിലെ ജലം നമ്മൾ കൈക്കുമ്പിളിൽ എടുത്താൽ ഉണ്ടാവുന്ന ജലത്തിന്റെ ക്വാളിറ്റി, ഇത് രണ്ടും ഒന്നാണ് അല്ലെ. ക്വാളിറ്റി രണ്ടിനും ഒന്നാണ്, അളവിന് വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് ഉള്ളത്. അതുപോലെ ഭഗവാന്റെ ഇതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ തിരിച്ചു ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? ഇന്ദ്രിയങ്ങൾ അല്ലെ, ഭൗതികമായ ഇന്ദ്രിയങ്ങൾ ഉണ്ടാവില്ല. നമ്മളും എന്താവും? അതീന്ദ്രിയരാവും. നമ്മള് നേരത്തെ പഠിച്ചു, അതായത് നമ്മളെ ജീവാത്മാക്കളും എന്താണ്? അതീന്ദ്രിയരാണ് അല്ലെ. ഭഗവാനെ പോലെ അതീന്ദ്രിയരായിട്ടുള്ളതാണ്, സനാതനമാണ്, ശാശ്വതരാണ് എന്നൊക്കെ നമ്മള് മനസ്സിലാക്കി. അപ്പൊ ആ ഒരു ഭാവത്തെ പ്രാപിക്കാൻ ഈ ഒരു ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധിക്കും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പോ അങ്ങനെയുള്ള വ്യക്തിക്ക് യഥാർത്ഥത്തിലുള്ള ഈ ജ്ഞാനം കിട്ടി അതിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിക്ക് പിന്നെ ഒരിക്കലും ജനിച്ചു മരിക്കേണ്ടതിന്റെ ആവശ്യമില്ല. പ്രളയകാലത്ത് നമ്മൾ മരിച്ചു പോവോ എന്നുള്ള ടെൻഷനും ആവശ്യമില്ല. മമ യോനിർമഹദ് ബ്രഹ്മ തസ്മിൻ ഗർഭം ദതാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്യയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോ ഇവിടെ മഹത്തത്വ അതാണ് ഇവിടെ പറയുന്നത്. അല്ലയോ ഭാരത,
ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്ത എത്ര ജനനത്തിന് കാരണം. നമ്മള് ഈ ഗോലോക ചാപ്റ്റർ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ എല്ലാവരും? ഇല്ലേ? അതിനകത്ത് മഹത്തത്വം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മഹത്തത്വം എന്ന് പറയുന്ന ആ മഹത്തത്വയിലാണ് ഭഗവാൻ തസ്മിൻ ഗർഭം എന്താണ് പറയുന്നത്, ദധാമ്യഹം. അതായത് ഈ മഹത്തത്വത്തിലാണ് ഭഗവാന്റെ എല്ലാ സൃഷ്ടിയെയും നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ആ മഹത്തത്വമാണ് എല്ലാറ്റിനും ജന്മം തരുന്നത്. ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്ത എത്രേ ജനനത്തിന് കാരണം. ഇത് വേണമെങ്കിൽ അതിന്റെ പെർക്കൂട്ടൊന്ന് വായിക്കാം. ലോകത്തിന്റെ ഒരു വിവരണമാണിത്. ക്ഷേത്രജ്ഞരുടെ അഥവാ ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും സംയോഗത്താലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. ഭൗതിക പ്രകൃതിയും ജീവസത്തയുമായുള്ള സംയോഗം സാധ്യമാക്കുന്നത് സർവേശ്വരൻ തന്നെയാണ്. അപ്പോ ഈ ഭൗതിക പ്രകൃതിയും ജീവസത്തയുമായുള്ള സംയോഗം സാധ്യമാക്കുന്നത് ഭഗവാൻ തന്നെയാണ്. മഹത്തത്വമാണ് സമഗ്ര വിശ്വ ആവിഷ്കാരത്തിന്റെയും കാരണം. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ സമഗ്ര ഭൗതിക തത്വത്തെ ചിലപ്പോൾ ബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ഈ മഹത്തത്വത്തെ ബ്രഹ്മം എന്നും വിളിക്കുന്നുണ്ട്. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ സമഗ്ര ഭൗതിക തത്വത്തെ ചിലപ്പോൾ ബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ഈ 3 ഗുണങ്ങളും അടങ്ങിയ, നമ്മള് നേരത്തെ ഒരു ശ്ലോകത്തില് അവ്യക്തത എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അവ്യക്തത നമ്മള് 24 മൂലകങ്ങൾ പറഞ്ഞ കൂട്ടത്തില് ഒരു അവ്യക്തത എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രധാന എന്ന് അതിനെ പറയും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതാണ് പറയുന്നത്. അതായത് 3 ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളും ചേർന്ന് മഹത്തത്വത്തിൽ ഇരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതിനെ ബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്. പരമപുരുഷൻ സമഗ്ര ഭൗതിക തത്വത്തെ പൂരിതമാക്കുകയും അതിന് എണ്ണമറ്റ വിശ്വങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മഹത്തത്വം എന്ന ഈ ഭൗതിക സത്തയെ വൈദിക സാഹിത്യങ്ങൾ ബ്രഹ്മൻ എന്നാണ് വിവരിക്കുന്നത്. തസ്മാത് ഏതത് ബ്രഹ്മനാമരൂപം അന്നം ച ജായതേ. പരമപുരുഷൻ ബ്രഹ്മത്തെ ജീവസത്തകളുടെ ബീജങ്ങളാൽ പൂരിതമാക്കുന്നു. ഭൂമി, ജലം, അഗ്നി, വായു മുതലായ 24 മൂലകങ്ങളും ഭൗതിക ശക്തി മാത്രമാണ്. ഈ 24 മൂലകങ്ങളും ഭൗതിക പ്രകൃതിയുടേതാണ്. അതും നമ്മൾ പ്രകൃതി എന്ന് പറയുമ്പോൾ ഇതും വരും. ഈ 24 മൂലകങ്ങളും ഭൗതിക പ്രകൃതിയുടേതാണ്. അവ മഹത്തായ ബ്രഹ്മത്തിന്റെ ഭൗതിക പ്രകൃതിയുടെ ഘടകങ്ങളാണ്. 7-ാം അധ്യായത്തിൽ പ്രസ്താവിച്ചതുപോലെ ഇവയ്ക്ക് അതീതമായ ജീവസത്ത എന്ന മറ്റൊരു ഉത്കൃഷ്ട പ്രകൃതിയുണ്ട്. ഈ ഉത്തമ പ്രകൃതി പരമ ദിവ്യോത്തമ പുരുഷന്റെ ഇച്ഛയാൽ ഭൗതിക പ്രകൃതിയുമായി സമ്പർക്കം പുലർത്തുകയും അങ്ങനെ ജീവജാലങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയിൽ ഉളവാകുകയും ചെയ്യുന്നു. അപ്പോ എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയിൽ ജീവജാലങ്ങൾ ഉളവാകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഭഗവാനിൽ നിന്ന്, ഈ മഹത്തത്വ ആയിട്ടുള്ള ഭഗവാന്റെ തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഒക്കെ ഒരു അതായത് ഈ ത്രിഗുണങ്ങൾ ഇതിലേക്ക് വരുന്നതിന് മുമ്പേ ഉള്ള ഒരു സിറ്റുവേഷൻ, അതാണ് പറയുന്നത്. ആ മഹത്തത്വ ഭഗവാനാൽ ഗർഭം ധരിച്ച് എല്ലാ ജീവജാലങ്ങൾക്കും ജന്മം കൊടുക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിർത്താണ്ട് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. കുറെ വായിക്കുമ്പോഴേ അത് കുറച്ചെങ്കിലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് അത് മനസ്സിലാക്കാൻ. സർവയോനിഷു കൗന്ദേയ മുക്തയ സംഭവന്തിയാഹ താസാം ബ്രഹ്മ മഹത്യോനി അഹം ബീജപ്രദഃപിതാ. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. ഓ, ഇവിടെ ഭഗവാൻ പറയുന്നു നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾ, ഏതെങ്കിലും ഒന്നല്ല അല്ലെ, എല്ലാ ജീവിവർഗത്തിലും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ നമ്മുടെ ബീജദാതാവായിട്ടുള്ള പിതാവ്, അതും ഭഗവാൻ. അഹം ബീജപ്രദഃപിത അല്ലെ. നമ്മുടെ ശരീരം മാത്രമാണ് ആരിൽ നിന്ന് വന്നിട്ടുള്ളത്? അച്ഛനമ്മമാരിൽ നിന്ന്. നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ശരീരം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഞാൻ എന്ന് പറയുന്നത് എന്റെ യഥാർത്ഥ പിതാവ് ആരാണ്? ഭഗവാൻ തന്നെ പറയുന്നു അഹം ബീജപ്രദഃപിത അല്ലെ. ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ബീജദാതാവായിട്ടുള്ള പിതാവ്. അപ്പോ ഓരോരുത്തരും എങ്ങനെയാണ് ഈ പല പല ജീവിവർഗങ്ങളിൽ വരുന്നത്? പുരുഷ പ്രകൃതിസ്ഥോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻഗുണ കാരണം ഗുണസങ്കോസ്യ അസത്
സത് അസത്യോനി ജന്മസു. അതായത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ച ശ്ലോകമാണത് അല്ലെ. അത് നമ്മൾ ഓരോ ഗുണത്തിലിരുന്ന് ഓരോ കർമ്മങ്ങൾ ചെയ്ത് ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി അങ്ങനെ നമ്മളൊരു ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ നമുക്ക് അടുത്തത് അതിനനുസരിച്ചുള്ള ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരും. അങ്ങനെ അപ്പൊ പക്ഷെ എല്ലാ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഓരോ ജീവവർഗത്തിലേക്കും ആ ഒരു ശരീരം അങ്ങനെ ഒരു ജീവാത്മാവിനെ പറഞ്ഞു വിടുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അവയുടെ ബീജദാതാവായിട്ടുള്ള പിതാവും ഭഗവാൻ തന്നെയാണ്. തത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവാഹ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങളുടെ ഒരു സംയോഗമാണ്. അത് ഏതൊക്കെയാണത്? സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. എപ്പോഴാണോ നമ്മൾ ഒരു ശരീരം സ്വീകരിക്കുന്നത്, ഈ ഭൗതിക പ്രകൃതിയുടെ 5 എലമെന്റ്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ ശരീരം അല്ലെ. ആ 5 എലമെന്റ്സ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ശരീരം സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ത്രിഗുണങ്ങളാൽ ബദ്ധനാകുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പ്രകൃതി സംയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു ശരീരം സ്വീകരിക്കുന്നതാണ്. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ അല്ലെങ്കിൽ പഞ്ചമഹാഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരം സ്വീകരിക്കുന്നതോടുകൂടി നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് അധീനരായി തീരുകയാണ് ചെയ്യുന്നത്. ആ ത്രിഗുണങ്ങളാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി നാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, ഇവിടെ അനഘ അനഘ എന്ന് വിളിക്കുന്നുണ്ട്. അനഘ എന്ന് പറഞ്ഞാൽ പുണ്യാത്മാവ് എന്നാണ് അർത്ഥം. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും നാണത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോ ഇവിടെ ഭഗവാൻ അർജുനനെ പുണ്യാത്മാവേ എന്ന് വിളിച്ചിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് അർജുനൻ ഇവിടെ സത്വഗുണത്തിലുള്ള ആളായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ പുണ്യാത്മാവേ എന്ന് വിളിച്ചത്. അപ്പോ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണമായിട്ടുള്ള സത്വഗുണം, അതേക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും. ഈ സത്വഗുണത്തിന്റെ ഒരു പ്രത്യേകതയാണത്, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ അവരും ബന്ധനസ്ഥലാണ്. അതായത് പൂന്താനം പറയുന്നുണ്ട് എന്തൊക്കെ ചങ്ങലയാണ് പറഞ്ഞത്? ഒന്ന് സ്വർണം കൊണ്ടുള്ള ചങ്ങല, പിന്നൊന്ന് വെള്ളി കൊണ്ടുള്ള ചങ്ങല, പിന്നൊന്ന് ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങല. സ്വർണം കൊണ്ടുള്ള ചങ്ങലയായിട്ട് പറയുന്നത് സത്വഗുണത്തിനെയാണ്. അപ്പൊ എല്ലാം ഈ ഭൗതിക ലോകത്ത് എല്ലാ ഗുണത്തിലിരുന്നാലും അതൊക്കെ എന്താണ്? ബന്ധനം. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവർ എങ്ങനെയാ ബന്ധിക്കപ്പെടുന്നത്? സുഖത്താലും നാണത്താലും ബദ്ധരാക്കപ്പെടും എന്നാണ് പറയുന്നത്. അതായത് സത്വഗുണത്തിലുള്ളവര് അവരുടെ പ്രത്യേകത, അവര് ജനിച്ചിരിക്കുന്നത് ഒരു ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു കുടുംബത്തിലായിരിക്കും. അവര് സാമ്പത്തിക പുരോഗതിയുള്ള അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ കുടുംബത്തില് അങ്ങനെയുള്ള ഒരു കുടുംബത്തിലായിരിക്കും അവർ ജനിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായിട്ട് സാമ്പത്തിക സ്ഥിതി ഉള്ള ഒരു ഇതിലായിരിക്കും ഉണ്ടാവുക. അവര് സുഖത്താൽ ബന്ധിതരാകുന്നു. അതുപോലെ അവർക്ക് നല്ല ജ്ഞാനം ഉണ്ടാകും, നല്ല അറിവ്. നമ്മുടെ ശാസ്ത്രജ്ഞന്മാര്, അതുപോലെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അല്ലെ, ഇങ്ങനെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഭാഗം കാണാൻ പറ്റും. അതുപോലെ സമ്പത്ത് ഉണ്ടാവും അവർക്ക്. അപ്പൊ ഇതൊക്കെ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ അവർ ജനിക്കുമ്പോൾ സത്വഗുണത്തിലുള്ളവരായിട്ടാണ് അവർ ജനിക്കുന്നത്. പക്ഷെ അവരും എങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു? അവർക്ക് തോന്നുന്നു ഞങ്ങൾ എല്ലാ അറിവും തികഞ്ഞവരാണ്, നമ്മൾ വലിയ ആൾക്കാരാണ് അല്ലെ, നല്ല സുഖിക്കുന്ന ആളുകളാണ്. പക്ഷെ അവർക്ക് എന്ത് പറ്റില്ല? ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ ആശ്രയിക്കാനോ ഭഗവാന്റെ നാമം ജപിക്കാനോ ഉള്ള ഒരു മാനസിക സ്ഥിതി ഉണ്ടാവില്ല അല്ലെ. അവർക്ക് തോന്നില്ല ഭഗവാനെ ആശ്രയിക്കാൻ. അപ്പൊ എന്താണ്? അവര് വീണ്ടും താഴ്ചയിലേക്കാ പോവാ അല്ലെ. നമ്മള് ഒരു ജന്മത്തിൽ നമ്മുടെ സത്വഗുണത്തിലുള്ള വ്യക്തിയായിട്ട് ജനിച്ചത് കൊണ്ട് ഇനിയുള്ള ജന്മങ്ങളിൽ നമ്മള് സത്വഗുണത്തിലായിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമ്മള് പുരോഗമിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ്? അധോഗതിയാണ് ഉണ്ടാവുക, നമ്മളെ താഴോട്ട് പതിക്കുകയാണ് ചെയ്യുക. അപ്പൊ സത്വഗുണത്തിലുള്ളവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് സ്വർണ്ണച്ചങ്ങലയാണ് അവർക്ക്. അവര് എല്ലാ സുഖത്തിലും ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക, അതുപോലെ അറിവില് മുന്നിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ അവർക്ക് ഒരു അഹങ്കാരം ഉണ്ടാവും, ഞങ്ങൾക്ക് എല്ലാം തികഞ്ഞവരാണ് നമ്മള് എന്നുള്ള ഒരു അഹങ്കാരം അവരിൽ ഉണ്ടാവും. അങ്ങനെ അവരെ ബന്ധിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा, श्री कृष्ण, हरे कृष्ण माता जी। हरे कृष्ण।